ഹലോ ഫ്രണ്ട്സ്, ഷബ്ന ടേസ്റ്റ് ടിക്സിൽ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു മിൽക്ക് കപ്പ് കേക്കാണ്. അപ്പോൾ ഇത് ഏത് ചെറിയ കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കപ്പ് കേക്കാണ്. കാരണം ഇത് നമ്മൾ സ്റ്റീം ചെയ്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വെറും 15 മിനിറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ എഗ് ബീറ്റർ ഒന്നും യൂസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുന്ന ഒരു കപ്പ് കേക്ക് കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണം തോന്നുമ്പോൾ വരെ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഈ കേക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല അടിപൊളിയായിട്ടുള്ള കപ്പ് കേക്കാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി കൂടുതലൊന്നും ഇതിനെ പറ്റിയിട്ട് പറയണില്ല. നമുക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്ക് മൈദ എത്രയാണ് എടുക്കണമെന്ന് പറയാം. മൈദ 187 ഗ്രാം. പിന്നെ വേണ്ടത് ഒരു മുട്ട, പിന്നെ മെൽറ്റ് ചെയ്തിട്ടുള്ള 3 ടേബിൾ സ്പൂൺ ബട്ടർ, 125 ഗ്രാം പൊടിച്ച പഞ്ചസാര വേണം. പിന്നെ വേണ്ടത് മിൽക്കാണ്. അപ്പോൾ ഞാൻ റൂം ടെമ്പറേച്ചറിലുള്ള മിൽക്കാണ് എടുത്തിട്ടുള്ളത്. 250 ml മിൽക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ ഉപ്പ് വേണം. ഇനി മൈദയും അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡറും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് 3 പ്രാവശ്യം അരിച്ചിട്ടെടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഞാൻ 3 പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്കൊന്ന് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അടുത്തത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മുട്ടയാണ്. അപ്പോൾ ഒരു മുട്ട മാത്രമാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എഗ് ബീറ്ററിൻ്റെ ആവശ്യമില്ല. അധികം നേരം നമുക്ക് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് അടുത്തത് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അടുത്ത് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പൊടിച്ച പഞ്ചസാരയാണ്. അപ്പോൾ പൊടിച്ച പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ മെൽറ്റായി കിട്ടുമല്ലോ. അപ്പോൾ പൊടിക്കാത്ത പഞ്ചസാരയാണെങ്കിൽ കുറച്ചധികം നേരം കൂടി ഒന്ന് ബീറ്റ് ചെയ്യേണ്ടി വരും. ഞാനെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ സ്പൂൺ വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. വിസ്ക് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. സാധാരണ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിതുപോലെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫ്ലോപ്പ് ആവാറുണ്ട്. പക്ഷേ ഈ ഒരു കേക്കിന് ആ ഒരു കുഴപ്പമില്ല, നന്നായിട്ട് മിക്സ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ആവിയിൽ വേവിച്ചെടുക്കണോണ്ട് തന്നെ ബിഗിനേഴ്സിനൊക്കെ വളരെയധികം എളുപ്പമായിരിക്കും. കാരണം ബേക്ക് ചെയ്തിട്ട് അത് ഫ്ലോപ്പ് ആവുമെന്നുള്ള പേടിയില്ലല്ലോ. പിന്നെ ഇനി നമുക്ക് അടുത്തത് ചേർത്ത് കൊടുക്കാനുള്ളത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഞാൻ നേരത്തെ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ്. അപ്പോൾ മൈദയും ബേക്കിംഗ് പൗഡറും സാൾട്ടും കൂടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊന്ന് ഇട്ടിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കട്ടല്ലാതെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലിത് കട്ട പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റീം ചെയ്തിട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് വേണം നമ്മളത് സ്റ്റീം ചെയ്യാനായിട്ട്. ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഈ സമയത്ത് അവിടെ സ്റ്റീം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്റർ തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ സ്റ്റീം ചെയ്യാൻ നിൽക്കേണ്ട, അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ സ്റ്റീം ചെയ്തിട്ട് വെക്കണം. നിങ്ങളുടെ കയ്യിലുള്ളത് ഇഡ്ലി പാത്രമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ കുറച്ച് വെള്ളം വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് കേക്കിൻ്റെ ട്രേ എടുക്കാം. അപ്പോൾ ട്രേ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ ചെറിയ കുട്ടി കുട്ടി ബൗളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതി. സ്റ്റീലിൻ്റെ ബൗൾ ഉണ്ടെങ്കിൽ അതിലൊഴിച്ചിട്ടുണ്ടാക്കിയാലും മതി. അപ്പോൾ ഇതുപോലുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തോ. അപ്പോൾ ഇതുപോലത്തെ ഈ പേപ്പർ കപ്പ് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ബാറ്റർ പകുതിയോളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് പൊങ്ങിയിട്ട് വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ നല്ലതാണ്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാനിതാ വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ പാത്രം കണ്ട് നന്നായിട്ട് ചൂടായിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലേക്കാണ് ആ ട്രേ വെച്ച് കൊടുക്കാൻ പോണത്. അപ്പോൾ ആവിയൊക്കെ നന്നായിട്ട് വരിക കാരണം കൊണ്ട് സൂക്ഷിച്ചിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു മൂടി കൊണ്ട് മൂടിയിട്ട് നമുക്കൊരു 15 മിനിറ്റ്സിന് ശേഷം നമുക്കൊന്ന് തുറന്നു നോക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ മൂടി തുറന്ന് നോക്കുമ്പോൾ അത് നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല കപ്പ് കേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മെല്ലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് കൂടാതെ ഞാൻ 6 എണ്ണം കൂടി അധികം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ ഈ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തൊന്ന് നോക്കണം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കപ്പ് കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ടൊന്ന് നോക്കണം. ഞാനിതിൻ്റെ കവറൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണും വരേക്കും താങ്ക് യു.